ദിവസത്തിന് ശേഷം തെണ്ടി കുത്തുപാള എടുത്തിട്ട് ഇന്നൊന്ന് റീചാർജ് ചെയ്തു. എൻ്റെ അമ്മോ, എന്തായിരുന്നു നെറ്റില്ലാണ്ട് ഇരിക്കണ എൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് നിങ്ങൾ കൂടി ഒന്ന് നോക്കണം കേട്ടോ. അപ്പം അത് പറ്റും. സുഹൃത്തുക്കളെ, ഇൻ്റർനെറ്റ് ഇല്ലാതെ, ഇൻ്റർനെറ്റിൻ്റെ മായാലോകമില്ലാതെ, മൊബൈൽ റീചാർജ് ചെയ്യാതെ എത്ര ദിവസം നിങ്ങൾക്ക് പിടിച്ചിരിക്കാൻ പറ്റും? ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് 10 ദിവസം അതിന് മേലെയോ നിങ്ങൾക്ക് പറ്റാവുന്ന അത്ര ദിവസം പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ അത്രയ്ക്കധികം നിങ്ങളുടെ ശരീരത്തിൻ്റെ എന്തെല്ലാം അവയവങ്ങളുണ്ടോ അതൊക്കെ അത്രയും യങ് ആവുമെന്നാണ് പുതിയ പഠനം കണ്ടുപിടിച്ചിട്ടുള്ളത്. എത്ര പേർക്ക് ചങ്കൂറ്റുണ്ട്? ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്തിട്ട് പറയൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ മോന്ത എന്തെങ്കിലും കാണില്ല. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അത്രേ ഉള്ളൂ.